നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന് മോഷണം. വീടിനകത്തെ അലമാരയിൽ സൂക്ഷിച്ച 4 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും മൊബൈൽ ഫോണും കവർന്നു. സ്ഥലത്ത് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എത്തി പരിശോധന നടത്തി. മോനും കുട്ടികളും വന്നിരുന്നു. അപ്പൊ അവന്റെ കുട്ടിക്ക് കോയമ്പത്തൂർ അബാക്കസിന്റെ ഒരു എക്സാം ഉണ്ട് പറഞ്ഞിട്ട് അതിന് ഞങ്ങൾ മിനിങ്ങാന്ന് 4:30 പോയി. ഇവിടുന്ന് പഠിക്കുന്നതന്നെ വണ്ടി കയറിയത്. ഇന്നലെ 4:30 തിരിച്ചു വന്നപ്പോൾ റോട്ടിലെത്തിയപ്പോൾ തന്നെ ഡോറ് തുറന്ന് കിടക്കുന്നതാ കണ്ടത്. അപ്പോൾ ഇവരാണ് വാതിൽ പൂട്ടിയത്. ഞാൻ അങ്ങനെ വാതിലെങ്ങാനും പൂട്ടാൻ മറന്നിട്ട് കാറ്റിന് തുറങ്ങാവോ വിചാരിച്ചു. അതിൽ വന്ന് നോക്കുമ്പോഴാണ് ഇവിടുത്തെ അവസ്ഥ കണ്ടത്. ഒക്കെ വാരി വലിച്ചിട്ടിട്ട് പിന്നെ ഇപ്പോൾ എന്താ പോയി ഏതാ പോയി നമുക്കറിയില്ല. അതൊന്നും തൊടാനും പറ്റില്ല. ഞങ്ങളുടെ അറിവിലൊരു 4 പവൻ പണ്ടം, പിന്നെ കുറച്ച് വെള്ളി സാധനങ്ങൾ, ഒരു സ്മാർട്ട് ഫോണ്, പിന്നെ പൈസ കാര്യമായിട്ടില്ല. ഒരു 10,000 രൂപ ഉണ്ടാവും ഒക്കെ കൂടി, ചില്ലറ പൈസയും അങ്ങനെയൊക്കെ. പൈസ കാര്യമായിട്ടില്ല. ഈ 4 പവൻ്റെ ഗോൾഡാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഇല്ല, ഒന്നും കേട്ടില്ല. ഗ്രില്ലാണ് ഞങ്ങൾ പൂട്ടിപ്പോയത്. ആ ഗ്രില്ലിൻ്റെ പൂട്ട് തകർത്തണം, വേറെ ഒന്നും കേട്ടില്ല. ഈ വാരി വലിച്ചു കേട്ടല്ലേ സകല സാധനങ്ങളും പുറത്തേക്ക് ഇട്ട്. അലമാരൊക്കെ ഫ്രീ ആയിട്ട് അവിടെ കിടക്കുകയാണ്. അത്ര ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ 6-7 ദിവസം ഇവിടെ നിന്ന് പൂട്ടിപ്പോവലുണ്ട് മോൻ്റെ അടുത്തേക്കൊക്കെ. അന്നൊന്നും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതൊരൊറ്റ രാത്രിയും കൊണ്ട് മോനൊക്കെ അതിൻ്റെ തലേ ദിവസമാണ് വന്നത്. അവർ കാറിൽ വന്നിട്ട് ആ കാറ് ഇവിടെ നിർത്തിയായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ വേറെ വണ്ടി വിളിച്ചിട്ടാണ് പോയത്. കാറ് ഇവിടെ ഉണ്ടായിരുന്നില്ല. കാറ് അവിടെ താഴ്ത്തു കൊണ്ടേ നിർത്തിയതാണ്. പിന്നെ പഠിക്കുന്ന ഞങ്ങൾ കാറിൽ കയറണത് കണ്ട ആൾക്കാരുണ്ടായിട്ടാണോ എന്ന് ഒന്നും പറയാൻ പറ്റില്ല. വേഗമൊക്കെ ആയിട്ടല്ലേ പോണത്. അപ്പം അന്ന് വരില്ല എന്നുള്ള ധൈര്യം ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ കയറിയവർക്ക്. അപ്പം അവർ സുഖമായി തിരഞ്ഞു കൊടുത്തു കാര്യങ്ങൾ. 2 മാല, 1 ബ്രേസ്ലെറ്റ്, പിന്നെ 3 കാതിലത്തെ കമ്മലോള്, പിന്നെ 1 മോതിരം. ആ 2 അലമാരയിലായിട്ടാണ് വെച്ചത്. ആ 1 പൂട്ടിയായിരുന്നു, മറ്റത് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. താക്കോല് കോസറയുടെ ചോട്ട് തന്നെയായിരുന്നു. അതവരെടുത്ത് തുറന്നു. പിന്നെ സ്മാർട്ട് ഫോണും പോയിട്ടുണ്ട്. വീട്ടുകാർ കോയമ്പത്തൂരിൽ പോയ സമയത്താണ് വാതിലിന്റെ പൂട്ടുതകർത്ത മോഷണം നടത്തിയത്. മോഷണത്തിൽ 4 പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 10,000 രൂപയും നഷ്ടപ്പെട്ടു. പാതായ്ക്കര കിളിയൻതൊടി വേണുഗോപാലന്റെ വീട്ടിലാണ് സംഭവം. പേരമകന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ശനിയാഴ്ച വൈകിട്ടോടെ കുടുംബം കോയമ്പത്തൂരിലേക്ക് പോയതായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് തിരിച്ചെത്തിയപ്പോഴാണ് വീടിന്റെ വാതിൽ തുറന്നുകിടക്കുന്ന നിലയിൽ കണ്ടത്. തുടർന്നുള്ള പരിശോധനയിലാണ് താഴെ നിലയിലെ 2 കിടപ്പുമുറികളിലെ അലമാരകളിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടതായി അറിയുന്നത്. മുൻവശത്തെ വാതിലും തുറന്നിട്ട നിലയിലായിരുന്നുവെന്ന് വേണുഗോപാലൻ പറയുന്നു. അലമാരകളുടെ താക്കോൽ സമീപത്തു തന്നെ സൂക്ഷിച്ചിരുന്നു. അതെടുത്ത് തുറന്ന നിലയിലാണ്. പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് എത്തി പരിശോധന ആരംഭിച്ചു. മലപ്പുറത്തുനിന്നും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി. വേണുഗോപാലന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ഡെസ്ക്, വള്ളുവനാട് ന്യൂസ്. ടൈൽസ്, സാനിറ്ററി വെയർ, പ്ലംബിംഗ് രംഗത്തെ ഏറ്റവും വലിയ വിൽപ്പനക്കാരും ഇന്ത്യക്കകത്തും പുറത്തുമായി 50 റീറ്റെയിൽ ഷോറൂമുകളുമായി ABC ഗ്രൂപ്പ് ഇതാ 25 വർഷത്തിലേക്ക്. ഈ സെലിബ്രേഷനിൽ കസ്റ്റമേഴ്സിനായി ABC ഒരു ഗംഭീര ഗിഫ്റ്റ് എടുക്കുന്നുണ്ട്. December 14 to January 31 25,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ലഭിക്കുന്ന കൂപ്പണുകൾ വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന 25 ഫാമിലീസിന് ഇന്ത്യക്കകത്തുള്ള ഒരു ഫാമിലി ഡെസ്റ്റിനേഷനിലേക്ക് ഒരടിപൊളി ട്രിപ്പ്. അപ്പൊ എങ്ങനെയാ, നമുക്ക് അവിടെ വെച്ച് കാണാം.